പാലരുവി വെള്ളച്ചാട്ടം. പാലരുവി വെള്ളച്ചാട്ടം കൊല്ലം ജില്ലയിൽ ആര്യങ്കാവിനടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. കുട്ടികൾക്ക് 25 രൂപയും മുതിർന്നവർക്ക് 50 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ഇവിടുത്തെ കുരങ്ങന്മാരെയൊക്കെ സൂക്ഷിക്കണം. നമ്മളുടെ കയ്യിലിരിക്കുന്ന പേഴ്സും മൊബൈലും ഒക്കെ തട്ടിപ്പറിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ നമ്മൾ അവരെ ഉപദ്രവിക്കാനും പാടില്ല. കാടിൻ്റെ യഥാർത്ഥ സന്തതികൾ അവരാണ്, കാടിൻ്റെ യഥാർത്ഥ അവകാശികൾ. കൊല്ലം ജില്ലയിലെ ആര്യങ്കാവിൽ സ്ഥിതി ചെയ്യുന്ന പാലരുവിയിലേക്ക് കൊല്ലത്തു നിന്നും 75 കിലോമീറ്റർ ദൂരമുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് 80 കിലോമീറ്റർ ദൂരവും. കാടിൻ്റെ ഉള്ളിലായിട്ടാണ് പാലരുവി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരുമ്പോൾ അത്യാവശ്യമുള്ള വെള്ളവും ഭക്ഷണവും കയ്യിൽ കരുതുന്നതാവും നല്ലത്. വെള്ളച്ചാട്ടത്തിൻ്റെ ദൂരെ നിന്നുള്ള കാഴ്ചയാണത്. വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദമാണ് ഇവിടമാകെ മുഖരിതമായിക്കൊണ്ടിരിക്കുന്നത്. പ്രകൃതിയുടെ ആ ശബ്ദ മാധുരിക്ക് ശരിക്കും ഒരു ഡീപ്പ് ഹീലിംഗ് മെഡിറ്റേഷൻ മ്യൂസിക്കിൻ്റെ അതേ എഫക്റ്റ് തന്നെയാണുള്ളത്. നമ്മുടെ മനസ്സിന് ശാന്തി പ്രദാനം ചെയ്യാൻ ഈ പ്രകൃതി സംഗീതത്തിന് വേണ്ടുവോളം കഴിവുണ്ട്. പാലരുവിക്ക് പാലരുവി എന്ന് നാമകരണം വന്നത് തന്നെ അരുവിയുടെ പാൽ നിറം കൊണ്ടാണ്. വെള്ളം ആ പാറകളിൽ തട്ടി ചിതറി ബാഷ്പകണങ്ങളായിട്ട് ഇങ്ങനെ പോകുന്ന കാഴ്ച ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്. താഴേക്ക് പതിക്കാൻ പോകുന്ന ആ വെള്ളത്തിൻ്റെ സന്തോഷം കണ്ടോ? വെള്ളത്തിൻ്റെ തുള്ളികൾ സന്തോഷത്തോടെ ആ മുകളിലോട്ട് തുള്ളിച്ചാടുന്നത് കണ്ടോ? അത് കാണുമ്പോൾ തോന്നും അവർ ഒരു മനോഹരമായ ഒരു ചാട്ടത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞു എന്ന്. ഏകദേശം 300 അടി ഉയരത്തിൽ നിന്നാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. വെള്ളം ആ പാറകളിൽ തട്ടി ചിതറി ബാഷ്പകണങ്ങളായിട്ട് ഇങ്ങനെ പോകുന്ന കാഴ്ച ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്. ശരിക്കും ഈ വെള്ളച്ചാട്ടത്തിലൂടെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അറിയാതെ ഒരു ശാന്തത കൈവരിക്കുന്നുണ്ട്. ഈ വെള്ളച്ചാട്ടം ഒരു ദിവസത്തെ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും പറ്റിയ ഏറ്റവും മനോഹരമായ, കൊല്ലം ജില്ലയിൽ കാണാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു വെള്ളച്ചാട്ടം കൂടിയാണ്. സ്ത്രീകളും കുട്ടികളുമൊക്കെ ഇതിൻ്റെ അടിവാരത്തായിട്ട് കുളിക്കുന്നുണ്ട്, നീന്തലിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. ശരിക്കും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള വെള്ളമാണെന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ ഒന്ന് മുങ്ങിക്കുളിക്കുക എന്ന് പറയുന്നത് അതിനകത്ത് ചില ശാസ്ത്രവുമുണ്ട്.
വെള്ളം ആ പാറകളിൽ തട്ടി ചിതറി ബാഷ്പകണങ്ങളായിട്ട് ഇങ്ങനെ പോകുന്ന കാഴ്ച ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്. വീട്ടുകാരും കൂട്ടുകാരും ഒക്കെ ആയിട്ട് വരാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ദിവസത്തെ സന്ദർശനത്തിന് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ലൊക്കേഷൻ. ഇപ്പോൾ ശരിക്കും ഞാൻ ഈ ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല വെള്ളമുള്ള സമയമാണ്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെള്ളച്ചാട്ടത്തിനൊരു മനോഹാരിതയുണ്ട്. ഈ മനോഹാരിത എപ്പോഴും ഉണ്ടാവണം എന്നില്ല. സെപ്റ്റംബർ തൊട്ട് ഫെബ്രുവരി മാസങ്ങളിലാണ് ഏറ്റവും നല്ല സമയമായിട്ട് കരുതപ്പെടുന്നത്. പ്രകൃതിയെ സ്നേഹിക്കുന്ന ആർക്കും യാത്ര പോകാൻ പറ്റിയ ഏറ്റവും നല്ല കൊല്ലം ജില്ലയിലെ ഏറ്റവും നല്ല ഒരു ഡെസ്റ്റിനേഷനാണ് പാലരുവി എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള കമൻസ് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പ്രത്യേക ചിലവുകളൊന്നുമില്ല. ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ഞെക്കിയാൽ മതി. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കരുത്. കാര്യം എൻ്റെ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്നതിലൂടെ സഹായിക്കും. വീണ്ടും കാണും വരെ വണക്കം.